ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, ഇത് ഷെവർലെറ്റ് ഓപ്ട്രയാണ്. ഇപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ പ്രശ്നമാണ്. ബ്രേക്ക് നമ്മൾ അത് തന്നെയല്ല, ബ്രേക്കിന് പ്രശ്നമുണ്ട്. ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് പെട്ടെന്ന് ഒറ്റ ചവിട്ടി ചവിട്ടുന്ന സമയത്ത് ബാക്കിൽ നിന്ന് സ്കിഡായിട്ട് പോകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സൗണ്ട് ഓട്ടത്തിൽ കിറുകിറാന്നില്ല ബെയറിങ് പോയ പോലുള്ള ഒരു സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. രണ്ട് വീലും അഴിച്ച് ജാക്കിൽ വെച്ചിട്ടുണ്ട്, വീല് അഴിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല സൗണ്ട് കേൾക്കാനായിട്ട്. പക്ഷേ ബ്രേക്ക് പാഡ് നോക്കുന്ന സമയത്ത് ബ്രേക്ക് പാഡ് ഏകദേശം ഓടാനുള്ള ബ്രേക്ക് പാഡുണ്ട്, എന്നാലും കുറവാണ്. പക്ഷേ നമ്മൾ അകത്തെ ബ്രേക്ക് പാഡ് നോക്കുമ്പോൾ ഈ സൈഡ് ഏകദേശം ഈക്വലാണ് ബ്രേക്ക് പാഡ് ഓടാനുള്ളതുണ്ട്. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡാണ് ഇതിൻ്റെ നിൽക്കുന്നത്. ഇനി നമുക്ക് റൈറ്റ് സൈഡിൻ്റെ കണ്ടീഷൻ നോക്കാം. നമ്മൾ കറക്കുന്ന സമയത്ത് ഒരു ചെറിയ ജാമുണ്ട്, പക്ഷേ ഡ്രം കറങ്ങുന്നുണ്ട്, ഒരു ചെറിയ ജാം ഇതിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൻ്റെ അവസ്ഥ നോക്കാം. റൈറ്റ് സൈഡ് ബാക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ, അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ്, മീൻസ് ബ്രേക്ക് അപ്ലൈ ആവുന്ന ഒരു കണ്ടീഷൻ കാണുന്നുണ്ട്. പക്ഷേ ഈ സൈഡിൽ നോക്കുമ്പോൾ ഫുള്ള് തുരുമ്പായിട്ട് ഈ സൈഡ് ഇരിക്കുകയാണ്. മീൻസ് ഈ സൈഡിൽ ബ്രേക്ക് പാഡ് ഡ്രമ്മിൽ ടച്ച് ചെയ്യുന്നില്ല, ബ്രേക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഒരു സ്കിഡിങ്, ഒറ്റ ചവിട്ടി ചവിട്ടുമ്പോൾ ഒരു സ്കിഡിങ് ഉണ്ടാകുന്നത്. കാരണം ഈ സൈഡിൽ ബ്രേക്ക് അപ്ലൈ ആവുന്നില്ല. അതായത് കാലിപ്പർ ജാം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പക്ഷേ സൗണ്ട് കേൾക്കുന്നത് നമുക്ക് നോക്കാം. സൗണ്ട് കേൾക്കുന്നത് നമുക്ക് ഇതിനുള്ളിലെ ആ പൊടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിൽ ഡ്രമ്മ് പിടിച്ചതായിട്ട്, ബ്രേക്ക് തീർന്നിട്ട് ബ്രേക്ക് പിടിച്ചതായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഈ പൊടി ഇതിനകത്തായിട്ട് ആ പൊടി കാണുന്നത് അതാണ്. അതായത് ഇതിൽ കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രേക്ക് പാഡ് ഏകദേശം ഫുള്ള് തീർന്നിട്ട് ഈ ഡ്രമ്മിൽ ടച്ചായിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് പാഡ് ഇതിലുണ്ട്, പക്ഷേ ഈ സൈഡിൽ ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നിട്ട് ആ മെറ്റലിൽ വീൽ ഡിസ്കിൽ റോട്ടർ ഡിസ്കിൽ ടച്ചായിട്ട് വന്ന മെറ്റൽ പൊടിയാണ് ആ കാണുന്നത് ഇതിനുള്ളിൽ. അപ്പോൾ അഴിച്ചെടുക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്രേക്ക് പെഡൽ കിട്ടാത്തതിൻ്റെ, അതായത് ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കാത്തതിൻ്റെ ഒരു മെയിൻ കാരണം ഈ ഒരു കാലിപ്പർ സ്റ്റക്കാണ്. ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് പിടിച്ചതിൻ്റേതായിട്ടുള്ള ഒരു ലക്ഷണങ്ങളും ഇതിൽ കാണാനില്ല. ഫുള്ളായിട്ട് റെസ്റ്റ് പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയ ഒരു കംപ്ലയിൻ്റ് അല്ല, കാലങ്ങളായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പേ ഈ ഒരു കംപ്ലയിൻ്റ് ഉണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ട് കസ്റ്റമർ നോക്കിയിട്ടില്ല. മാക്സിമം ഓടിച്ച് ഒരു സൗണ്ട് വരുന്നിടം വരെ കസ്റ്റമർ അത് വണ്ടി ഓടിച്ചിട്ട് സൗണ്ട് വന്നപ്പോൾ വർക്ക്ഷോപ്പിൽ കാണിച്ചു, സൗണ്ട് വരുന്നുണ്ട്, ബ്രേക്കിനും പ്രശ്നമുണ്ടെന്ന് അപ്പോഴാണ് കസ്റ്റമർ പറയുന്നത്. അപ്പോൾ സൗണ്ട് വരെ ആ കസ്റ്റമർ അത് നോക്കിയിരുന്നു. അപ്പോൾ ചെറിയൊരു ബ്രേക്കിന് പ്രശ്നമോ അല്ലെങ്കിൽ ബ്രേക്ക് സ്കിഡാവുന്ന പ്രശ്നമോ പെഡൽ പെട്ടെന്നൊന്ന് താന്നു പോകുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വർക്ക്ഷോപ്പിൽ കാണിക്കുക. വണ്ടി നിൽക്കാത്ത ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് വർക്ക്ഷോപ്പിൽ കാണിക്കുക. അപ്പോൾ ഈ ഒരു അവസ്ഥ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ കാലിപ്പർ അഴിച്ചെടുത്തിട്ട് പിന്ന് സ്റ്റക്കിൻ്റെ കാര്യം നമുക്ക് നോക്കാം. പിന്നെ എന്തായാലും സ്റ്റക്കായി നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ബ്രേക്ക് അപ്ലൈ ആവാത്തത്. ഓക്കെ, പിസ്റ്റൺ സ്റ്റക്കില്ലാത്തത് കൊണ്ടാണ്, പിസ്റ്റൺ സ്റ്റക്കോ ജാമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ സൈഡിലെ ബ്രേക്ക് പാഡ് മാത്രം തീരാനുള്ള അവസ്ഥ വന്നത്, ഈ സൈഡ് തീരാതെ വന്നത്. ഈ സൈഡ് നമ്മൾ ബ്രേക്ക് പാഡ് നോക്കുമ്പോൾ ഇതിനകത്ത് ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് 14ൻ്റെ 2 ബോൾട്ട് അയച്ചിട്ട്, ഈ 2 ബോൾട്ട് അയച്ചിട്ട് കാലിപ്പർ മാറ്റിയിട്ട് ഈ 2 പിന്ന് രണ്ടെണ്ണം ജാമാണോ അതോ ഏതൊക്കെയാണ് ജാമെന്ന് നമുക്ക് നോക്കാം. ഈ 2 14ൻ്റെ ബോൾട്ടാണ് കാലിപ്പറിൻ്റെ മുകളിലും താഴെയും വരുന്നത്. ഈ നീളമുള്ള ബോൾട്ട്, ഈ ബോൾട്ട് കണ്ടാൽ തന്നെ അറിയാം ബ്രേക്ക് അഴിച്ച് സർവീസ് ചെയ്തിട്ടില്ല എന്ന്. ഈ ബോൾട്ട് തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു 10,000 കിലോമീറ്ററിൽ 4 ബ്രേക്കും അഴിച്ച് കാലിപ്പർ ഗ്രീസ് ചെയ്യുക, ഡ്രം ബ്രേക്ക് ആണെങ്കിൽ ഡ്രം ക്ലീൻ ചെയ്യുക, ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാരണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാലിപ്പർ ഊരിയെടുക്കാം. കാലിപ്പർ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്ന് നോക്കാം. പിന്ന് ഫുള്ളായിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂവ്മെൻറ്റ് പോലും പിന്നിന് കിട്ടുന്നില്ല. നമ്മൾ പ്ലെയർ വെച്ചിട്ട് തിരിക്കാൻ നോക്കിയിട്ട് പോലും ഇത് തിരിയുന്നത് പോലും ഇല്ല. അപ്പോൾ ശകലം പോലും തിരിയുന്നില്ല. അപ്പോൾ ഈ ബ്രേക്ക് പാഡ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ. അതായത് ഈ ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. മീൻസ് ഈ കാലിപ്പർ ജാമായിട്ട് അങ്ങനെ സ്റ്റക്കായിട്ടിരുന്നിട്ടാണ് ഇത് തീർന്നത്. അപ്പോൾ പിസ്റ്റൺ ജാമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഈ സൈഡ് നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാവും ഫുള്ളായിട്ട് തന്നെ ബ്രേക്ക് പാഡ് ഇതിൽ ഇരിക്കുകയാണ്. ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് തന്നെ ഉണ്ട്. അതേ ബ്രേക്ക് പാഡ് എങ്ങനെയാണോ ഫിറ്റ് ചെയ്തത് അതേ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. മീൻസ് ഒരു ശകലം പോലും, പുതിയ ബ്രേക്ക് പാഡിൻ്റെ അതേ കണ്ടീഷൻ, ശകലം പോലും ബ്രേക്ക് പാഡ് തേഞ്ഞിട്ടുമില്ല, ഈ ഡ്രമ്മിൽ പിടിച്ചിട്ടുമില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഈ റെസ്റ്റ് ഇങ്ങനെ ഒരു പിടിച്ച പാട് പോലും നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഈ സൈഡ് ബ്രേക്ക് കറക്റ്റായിട്ട് അപ്ലൈ ആവുന്നുണ്ട്. ഈ കാലിപ്പർ ജാം ഉള്ളത് കൊണ്ടാണ് കൂടുതലായിട്ടും ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീർന്നു പോകാനുള്ള ഒരു അവസ്ഥ വന്നത്.
ഫുള്ളായിട്ട് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മെറ്റൽ ടച്ച് ആയതിൻ്റെ പാടാണ് ഈ കാണുന്നത്. അതായത് മീൻസ് ഈ ഡ്രമ്മിൽ വന്നിട്ട് ഈ സൈഡിൽ വന്നിട്ട് ടച്ച് ആയതിൻ്റെ പൊടിയാണ് നമ്മൾ നേരത്തെ ഈ ഭാഗത്ത് കാണിച്ചത്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് പൊടി വന്ന് ഇരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ ഡ്രമ്മ് പോളിഷ് ചെയ്യാനായിട്ട് കൊടുക്കേണ്ടി വരും. കാരണം ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ സൈഡിലെ ബ്രേക്ക് പാഡും പെട്ടെന്ന് തേഞ്ഞു പോവും, ഈ സൈഡിലെ ബ്രേക്ക് പാഡും തേഞ്ഞു പോവും, കൂടാതെ സൗണ്ടും വരും. കാരണം ഈ റെസ്റ്റിൽ ബ്രേക്ക് പാഡ് ഒരയുന്ന സൗണ്ട് ആ ഒരു ബെയറിംഗ് സൗണ്ട് പോലെ തന്നെ അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാലിപ്പർ അഴിച്ചെടുത്തിട്ട് ഈ പിന്നെ വൈസിൽ വെച്ചിട്ട് വേണം ഇത് ലൂസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ WD-40 അങ്ങനെ എന്തെങ്കിലും പെട്രോളോ അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡോ ഒഴിച്ചിട്ട് വേണം ഇത് ലൂസ് ചെയ്തെടുക്കാനുള്ള. ഇല്ലെങ്കിൽ ഈ പെന്ന് ഒടിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഈ കാലിപ്പർ അസംബ്ലി നമുക്ക് പുതിയത് മാറേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ 2 ബോൾട്ട്, ഇവിടെ 2 ബോൾട്ട് വരുന്നുണ്ട് ഈ കാലിപ്പറിന്. ഈ കാലിപ്പറിൻ്റെ ആ 2 ബോൾട്ട് അഴിച്ചിട്ട് ഇത് അഴിച്ചെടുത്തിട്ട് നമുക്ക് വൈസിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രീ ആക്കി എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഡ്രമ്മ് നമുക്ക് അയച്ചിട്ടുണ്ട്. ഡ്രമ്മ് കാലിപ്പർ അയച്ചതിന് ശേഷം ഡ്രമ്മ് അയച്ചെടുക്കാനായിട്ട് ഇവിടെ ഒരു സ്റ്റാർ വരുന്നുണ്ട്. ഈ സ്റ്റാർ അയച്ചെടുത്ത് കഴിഞ്ഞാൽ ഡ്രമ്മ് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമുക്ക് അയച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ഡ്രമ്മ് പോളിഷിങ് കൊടുക്കേണ്ടതായിട്ട്. നീളത്തിലുള്ള 2.14 ബോൾട്ടായിരിക്കും ഈ ഒരു കാലിപ്പറിൻ്റെ മുകളിലും താഴെയും ഈ സൈഡിലായിട്ട് വരുന്നത്. ഓക്കെ, ഈ നീളത്തിലുള്ള 14 ബോൾട്ട് തന്നെയായിരിക്കും വരുന്നത്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഈ പിന്നാണ് നല്ല രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ കൈകൊണ്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ റൊട്ടേറ്റ് ആവേണ്ടതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റും വേണം. ഇത് ഫുള്ളായിട്ട് സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഗ്രീസ് ചെയ്യാതെ വരുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഇത് രണ്ടും ഇതുപോലെ സ്റ്റക്ക് ആവാനുള്ള കാരണം. അപ്പോൾ ഇനി നമുക്ക് ഡ്രം അഴിച്ചെടുക്കാനായിട്ട് ഈ ഒരു സ്റ്റാർ അഴിച്ചിട്ട് നമുക്ക് ഡ്രം അഴിച്ചെടുക്കാം. ഇതിൻ്റെ റോട്ടറി ഡിസ്ക് അഴിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാണ് അകത്ത് കാണുന്നതിൻ്റെ അവസ്ഥ. ആ ബ്രേക്ക് പാഡ് ഒരഞ്ഞ അത് ഈ ഭാഗം കൊണ്ടാണ് ഒരഞ്ഞ് പോയേക്കുന്നത്. ഈ ഭാഗത്ത് പിടിച്ചിട്ടുമില്ല. ഓക്കെ, അത് കാലിപ്പറിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രം അഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈനർ വരുന്നത്. ഈ ബാക്ക് കാലിപ്പറുള്ള വണ്ടികൾക്ക് 2 ടൈപ്പുള്ളതുകൊണ്ട്, ഒന്ന് മോട്ടോർ ടൈപ്പ് വരുന്നതുകൊണ്ട്, മോട്ടോർ ടൈപ്പിൽ വരുന്നത് കാലിപ്പറിൽ തന്നെ ആയിരിക്കും, അതിൻ്റെ കാലിപ്പർ യൂണിറ്റിൽ തന്നെ ആയിരിക്കും, പിസ്റ്റൻ്റെ ഭാഗത്ത് തന്നെ ആയിരിക്കും അതിൻ്റെ മോട്ടോർ വരുന്നത്. അത് നമ്മൾ സ്വിച്ച് ടൈപ്പ് വരുന്നത്, സ്വിച്ച് ഇടുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഓൺ ആവുന്നത്. അല്ലാതെ വരുന്ന മോഡലിന് കേബിൾ ടൈപ്പ് വരുന്നത്, ഇതിനകത്ത് സെപ്പറേറ്റ് ഹാൻഡ് ബ്രേക്കിന് മാത്രമായിട്ടുള്ള ലൈനർ കാണും. ഇതാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈനർ വരുന്നത്. ബ്രേക്ക് അപ്ലൈ ആവുന്നത് ഈ കാലിപ്പറിൽ ആയിരിക്കും, ഹാൻഡ് ബ്രേക്കിന് സെപ്പറേറ്റ് ആയിരിക്കും കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്കിത് പോളിഷിങ്ങിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലിപ്പറിൻ്റെ പിന്ന് ഫ്രീ ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പാഡ് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് നോക്കുമ്പോൾ പിടിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ സ്ക്രാച്ചും ഇല്ല, അതുപോലെ തന്നെ ഈ ഭാഗത്തും സ്ക്രാച്ചില്ല. ഇനി നമുക്ക് കാലിപ്പറിൻ്റെ പിന്ന് നോക്കാം. കാരണം നമ്മൾ ഈ ബ്രേക്ക് പാഡ് കാലിപ്പറിൻ്റെ പിന്ന് ജാം ഉണ്ടാവാനുള്ള ചാൻസ് കുറവായിരിക്കും ഈ സൈഡ്. കാരണം ഈ സൈഡിൽ ബ്രേക്ക് പാഡ് പിടിച്ചിട്ടുമില്ല, ഏകദേശം ഒരുപോലെയാണ് ബ്രേക്ക് പാഡ് തീർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല ഫ്രീ ആണ്. ഇത് നമുക്ക് അഴിച്ചിട്ട് ഫുള്ള് തുരുമ്പും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഗ്രീസ് ചെയ്ത് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫ്രീ ഇല്ല, അതുപോലെ തന്നെ ഇതിലും ഇതിൽ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ ഭാഗവും ഫ്രീ ആണ്. 2 കാലിപ്പർ പിന്നും ഫ്രീ ആണ്. അപ്പോൾ ഇത് കാലിപ്പറിൻ്റെ പിന്ന് അഴിച്ചിട്ട് നമുക്ക് ഗ്രീസ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ ബ്രേക്ക് പാഡ് ഈ സൈഡിൽ മാറേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഡിസ്ക് ഫുള്ളായിട്ട് പോളിഷ് ചെയ്ത് 2 സൈഡ് പോളിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ സൈഡ് നമ്മൾ നേരത്തെ കട്ടായിപ്പോയ ഭാഗമാണ്. ഈ സൈഡ് നേരത്തെ നമ്മൾ തുരുമ്പ് പിടിച്ച് ഇരുന്ന ഭാഗമാണ്. അത് രണ്ടും പോളിഷ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഈ സൈഡ് നോക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് തുരുമ്പ് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഓക്കെ, ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ കാലിപ്പറിൻ്റെ പിന്ന് നേരത്തെ നല്ല ജാമായിരുന്നു. അതുകൊണ്ടാണ് ഈ ബ്രേക്ക് പാഡ് പോകാനുള്ള ഒരു കാരണം. അതുപോലെ തന്നെ 2 സൈഡും നല്ല ജാമായിരുന്നു. ഇപ്പോൾ നമ്മളിത് ഗ്രീസ് ചെയ്ത് ഇതിൻ്റെ തുരുമ്പും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല സിമ്പിളായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നുണ്ട്. നേരത്തെ ഇത് അനങ്ങുന്ന പോലുമില്ല. നമ്മളിപ്പോൾ ഇത് വൈസിൽ ഫിറ്റ് ചെയ്തിട്ടാണ് ഇത് ഇതൊക്കെ തിരിച്ചാണ് ഇത് അഴിച്ചെടുത്തേക്കുന്നത്. നല്ല രീതിയിലുള്ള ജാമും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നല്ല രീതിയിലുള്ള ഫ്രീ ഉണ്ട്. ഈ ഒരു ഫ്രീ എപ്പോഴും ഈ ഒരു പിന്നിന് വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല ഇച്ചിരി അങ്ങോട്ട് വലിക്കുമ്പോൾ അത് സ്റ്റക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് പാഡ് ഒരു സൈഡ് കൊണ്ട് തേയാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ലൊരു ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ ഇതും നല്ല രീതിയിലുള്ള ഫ്രീ ആണ്. ഓക്കെ, ഇപ്പോൾ ഇനി ഡിസ്ക് നമ്മൾ ഫിറ്റ് ചെയ്യും. ഇനി നമുക്ക് ബ്രേക്ക് പാഡ് ഫിറ്റ് ചെയ്തിട്ട് കാലിപ്പർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷെവർലെറ്റ് ഒപ്ട്രയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിൻ്റെ സൗണ്ട്, അതുപോലെ തന്നെ പെഡലിൻ്റെ ഒരു പ്രശ്നം, അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് സ്കിഡായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ നമ്മൾ അതിൻ്റെ കാലിപ്പറിൻ്റെ പിന്ന് ജാമായിട്ടിരുന്നതാണ്. അപ്പോൾ അതായിരുന്നു കംപ്ലയിൻറ്റ്. ഇതിൻ്റെ പിന്നായിരുന്നു ഫുള്ളായിട്ട് സ്റ്റക്കായിട്ടിരുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഡ്രം പോളിഷ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രേക്കിൻ്റെ ഒരു ചെറിയ പ്രശ്നം ചെറുതായിട്ട് തന്നെ തോന്നിക്കുമ്പോൾ തന്നെ വർക്ക്ഷോപ്പിൽ കറക്റ്റായിട്ട് കാണിക്കുക. നമ്മൾ ഈ സൈഡ് കണ്ടതാണ് ഫുള്ള് ബ്രേക്ക് പാഡ് പിടിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ വന്നത്. ഓക്കെ, അപ്പോൾ ഷെവർലെറ്റ് ഒപ്ട്രയുടെ ബ്രേക്കിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.